ഒരു സിനിമ കഴിഞ്ഞിട്ട് ഇതുപോലെ സക്സസ് മീറ്റ് വരുമ്പോ വേറെ സിനിമകൾക്കും അങ്ങനെ പാടിയിട്ടുണ്ടോ? അതായത് ലൈവ് പാടിയിട്ടുണ്ടോ ആക്ടേഴ്സിന്റെ മുന്നിൽ? ഞാൻ കിളിയൊക്കെ അങ്ങനെ പാടിയിട്ടുണ്ട്. ടൊവിനോ അവരുടെ സക്സസ് മീറ്റിന്റെ ഇതിൽ പാടിയിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ഫീൽ ആയിരിക്കും അതെ അല്ലേ? അതെ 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 ലൈക്ക് അവരെല്ലാരും ഇരിക്കുമ്പോ ആ ക്രൂ മെമ്പേഴ്സ് ആക്ച്വലി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സിംഗേഴ്സ് പോലും തമ്മി കാണുന്നില്ല കാണുന്നില്ല. സത്യത്തില്. അതെ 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 അത് കിളിയെ പാടി കഴിഞ്ഞിട്ടാണ് പിന്നെ ഹരിയുടെ വേർഷനും എല്ലാവരുടെ വേർഷനും ഒക്കെ. പിന്നെ നിങ്ങൾ ഒരുമിച്ച് പാടിയോ? പിന്നെ ഞങ്ങള് സ്റ്റേജില് ഒരുമിച്ച് ഹരിയായിട്ട് കിളിയെ എപ്പോഴും പെർഫോം ചെയ്യുന്നതാണ്. ഹരിയുടെ ബാൻഡിൽ തന്നെ ഞാൻ ഫീച്ചേർഡ് ആർട്ടിസ്റ്റ് ആയിട്ട് ഈടെ പോയിരുന്നു ഒരു പ്രോഗ്രാം. എവിടെയായിരുന്നു പ്രോഗ്രാം? അത് UST-ല് ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ നവംബറിലായിരുന്നു. അപ്പൊ അതൊക്കെ അപ്പോഴാണ് ഞങ്ങള് ഒന്നിച്ച് നിന്ന് സ്റ്റേജിൽ പാടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മള് റെക്കോർഡിംഗിൽ തമ്മിൽ കാണുന്നില്ല. ഹരിക്ക് സ്പെഷ്യലി സ്റ്റേറ്റ് അവാർഡ് കിളിയെ നേടിക്കൊടുത്തൊരു സോങ്ങും കൂടാണ്. എനിക്ക് അതിലൊരു പാർട്ടാവാൻ പറ്റിയില്ല. ഒരുപാട് സന്തോഷം. ഒരുപാട് എന്താ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ ഹരിയും എല്ലാരും. അതെ എല്ലാവരും.